Thank
എഞ്ചിനിക്ക് കൈ പിടിച്ചിരിക്ക് അല്ല ഒന്നാളേക്ക് ഒന്നൊന്ന് പക്കേ ആര് ബദിയിലൊക്കെ വരച്ചിരുന്നു भाई सादी बुडले അമൃതകണ്ഠം താളപ്പള്ളി കയ്യയച്ച കാലനേരം അനേകതര വേണ്ട പ്രകാരം ലഗ്നരാജി
ഭയപ്പാട് വേണ്ട. ഏത് പ്രകാരം ഗുണമാരങ്ങൾ നശിച്ചു പോയെങ്കിൽ അതിക്കുന്നത് ഇന്ന് അവിടുത്തെ ഗീതം താളപ്പള്ളി കാല നേരത്ത് എന്റെ ഭയണ്ടാവും ഇല്ലേ? ഭയപ്പാട് വേണ്ട. കല്ലാടി ഇന്ന് അറിഞ്ഞിട്ടോ അറിയാതെ രാത്രിണ്ടാവും. ഭയണ്ടാടി ഭയപ്പാട് വേണ്ട. വിശ്വാസങ്ങൾ ഹൃദയത്തിൽ ഇല്ല. ആ ശരി
அது இல்லை
ചങ്ങാതിനാദിത്തനം നാരിതരവാടുന്ന അഭിമാനത്തിനുള്ളതായ പാലിനെ പറ്റുപോയിട്ട് എനിക്ക് സമർപ്പിച്ചല്ലേ കാരണവനെ ഇന്ന് ബനാരിതരവാട് വലിയ വേണ്ട അങ്ങനെ പോകാട് നാട്ടിൽ കോപ്പിക്കുന്ന കാലം നേരത്ത് ഇന്നെല്ലാം യാറക്കുറവെന്ന് ഏർപ്പാട് വേണ്ട ഇന്ന് പാല് വീട്ടിൽ പറ്റുപോയി കണ്ണിന് ഏത് കാലത്ത് ഒരു കാലത്തിനും നീല തറവാടിൻ്റെ അഭിമാനം കുറവെടുത്താണ് ഞാൻ നടത്തിയ ഏർപ്പാട് സിദ്ധത്തോട് വന്നു ഒരുപാടാത്ത വെളുത്തൊരു കട്ടി മുറിയാതെ പാടുന്ന അഭിമാനം ഉന്നയത്തിൻ്റെ ആൾത്തനം ഇന്ന് ഭരണോടിതവാദിന് പുസ്തകങ്ങളുണ്ടല്ലേ ഏർപ്പാടുണ്ട പുണ്യത്തോട് കൊല്ലും നിന്റെ വരുമ്പോട് നിറവാടുത്തൊരു കുട്ടിയുണ്ടാകും നിന്റെ കയ്യാറ് ചാർജ് വെപ്പാണ് അതിനെ കഴിഞ്ഞ നാലാമത്തെ സാധന കന്യാസ് വീട്ടിലോട്ടാണ് കയ്യിൽ കാരണം കാലം തിരുപ്പള്ളി കാണും വെച്ച് ആരാറ് അല്ലേ കാണുവനെ അതേ പ്രകാരം ശ്രീരാമാസ 6-ാം തീയതി സാധന കന്യാസ് വീട്ടിലോട്ടാണ് മീനമാസം 7-ാം തീയതിക്ക് 14 ദിവസമായിട്ട് ആ പാണ്ഡ്രാജം നീനെ കണ്ട് കേട്ടിലായിക്കോട്ടെ പുഷ്പക്കളും അനുബന്ധം കൈയേറ്റിക്കൊണ്ടോ ആ താളപ്പള്ളി അമൃത കാലം നേരത്ത് ഞാൻ കാണാത്തതും കണ്ടിട്ടും കാണാതില്ലാതെ അമൃത കലസം താളാപ്പള്ളി കയ്യേറ്റം ആ വിഷയത്തിലെ കടപ്പരാജ പാർത്തിട്ട് എനിക്ക് അമൃതത്തിൽ ഞങ്ങൾ അങ്ങനെയുണ്ടാവും ഏത് പ്രകാരമുള്ള ഭരണകൂട പാടില്ല അന്തരം കൊണ്ട് പിടിച്ച് ആ കേട്ടിലാക ഇറക്കത്തിലാക്കുന്ന കാലം നേരത്തെ ഇത്രേ പോയിന്റ് നിങ്ങളെ കണ്ണികളെ പൂർവ്വമോ
Thank you.